ഇങ്ങോട്ട് വന്ന് കാണണം. ചെറിയ സിനിമ, വെരി നൈസ് സ്റ്റോറി, എല്ലാവരുടെയും പെർഫോമൻസസ് ഒക്കെ കലകനാണ്. പ്ലീസ് ടേക്ക് ദ ടൈം ടു കം ടു ദ തിയേറ്റർ. എനിക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറിയ പടമാണ്, എല്ലാരും വന്ന് കാണാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബിക്കോസ് ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ആഷിഖ് ഉസ്മാൻ്റെ പ്രൊഡക്ഷനിലും അതുപോലെ സൗബിക, ബിൻചേട്ടൻ, നിഖില, വിമല, ലിജോ, ചേച്ചി, നസ്രൻ ഇവരുടെയൊക്കെ കൂടെ ഒരു സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. എന്നെ ഭയങ്കര ഹാപ്പിയാണ്. നല്ലൊരു ഫാമിലി മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണണം. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ബിക്കോസ് ഫസ്റ്റ് മൂവി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ആലോചിച്ചെടുക്കുന്ന ഒരു ഡിസിഷനാണ്. അപ്പോൾ എനിക്കിങ്ങനെ കോള് വന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ സ്ക്രിപ്റ്റ് കേൾക്കണം എന്ന് പറഞ്ഞു. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. പിന്നെ ഈ കാസ്റ്റും എല്ലാം കൂടെ, പ്രൊഡക്ഷൻ എല്ലാം കൂടെ നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു ടീമായിട്ട് തോന്നി. അങ്ങനെ ചൂസ് ചെയ്യാം. യെസ്, എല്ലാവരും അടിപൊളിയായിരുന്നു. സെറ്റിലും നമ്മളെല്ലാവരും ആ ഫാമിലി മൂഡ് തന്നെയായിരുന്നു സെറ്റിലും. താങ്ക് യു. സന്തോഷം. നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങളിലേക്ക് സിനിമ എത്തിയത്, ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു. പിന്നെ റിവ്യൂസും കോളുകളും മെസ്സേജസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു ക്ലീൻ എൻ്റർടൈനറാണ്, എവിടെയും ബോറടിപ്പിക്കുന്നില്ല, എൻഗേജ് ചെയ്ത് തറവായിട്ടും കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. കൂടുതൽ പ്രേക്ഷകരിലേക്ക് സിനിമ എത്തട്ടെ. അവരുടെ എല്ലാവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അയൽവാസി കണ്ടു, നല്ല മൂവിയാണ്. കുറേ ദിവസത്തിന് ശേഷം നന്നായിട്ട് ചിരിക്കാൻ പറ്റുന്ന മൂവിയാണ്. ചിരിക്കാൻ മാത്രമല്ല കേട്ടോ, നന്നായിട്ട് ചിന്തിക്കാനുമുണ്ട്. അതേപോലെ ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണക്കാരുടെ പടമാണ്. റിയലിസ്റ്റിക് ആണെന്ന് വെച്ചാൽ അങ്ങനെയാണ്. പക്ഷേ നന്നായിട്ട് എഫക്റ്റ് ആവുന്നൊരു അടിപൊളി പടം. ഇഷ്ടപ്പെട്ടു, എല്ലാവരും കാണാം. നല്ല മൂവിയാണ്, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി കോമഡി എൻ്റർടൈൻമെൻ്റ് ആണ്. എല്ലാ ഇമോഷൻസും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സിനും ഇതിനകത്ത് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.